ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. ഇറ്റ്സ് മീ ദിലീപ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്കറിയാം, ഒട്ടേറെ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് തീപിടിച്ചിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒക്കിനവ, പ്യൂർ ഇ വി, ജിതേന്ദ്ര ഇലക്ട്രിക് ഇവരൊക്കെയാണ് ഇതിലെ മുൻനിരക്കാർ. കൂട്ടത്തിൽ ഒല ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഒരു സ്കൂട്ടറും കത്തിയിട്ടുണ്ട്. പക്ഷേ കത്തലല്ലാതെയുള്ള മാനുഫാക്ചറിംഗ് കംപ്ലയിൻസ് എടുത്താൽ അവരിൽ നിന്നെല്ലാം മുൻപിൽ നിൽക്കുന്നത് ഒല ഇലക്ട്രിക് സ്കൂട്ടർ തന്നെയാണ്. ഫോർക്ക് ഒടിയൽ, സോഫ്റ്റ്വെയർ ഇഷ്യൂ, കസ്റ്റമർ കെയർ സപ്പോർട്ട് ഇഷ്യൂ എന്ന് വേണ്ട കംപ്ലയിൻസ് തീരുന്നേ ഇല്ലായിരുന്നു ഓലയ്ക്ക്. പക്ഷേ എന്തായാലും ഓലയടക്കമുള്ള 5 ഇലക്ട്രിക് സ്കൂട്ടർ കമ്പനികൾക്ക് 8 അല്ല, നല്ല 16 പണി കൊടുക്കാൻ ഒരുങ്ങിയാണ് കേന്ദ്ര ഉപഭോക്തൃകാര്യ മന്ത്രാലയം. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് തീപിടിച്ചതുമായി ബന്ധപ്പെട്ട് ഓല, പ്യുർ ഇ വി, ഒക്കിനവ, ജിതേന്ദ്ര ഇലക്ട്രിക് എന്നീ 4 ഇലക്ട്രിക് സ്കൂട്ടർ കമ്പനികൾക്ക് സർക്കാർ ഇപ്പോൾ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ജൂലൈ അവസാനമാകുമ്പോഴേക്കും ഇതിനൊരു ലോജിക്കലായിട്ടുള്ള എക്സ്പ്ലനേഷൻ നൽകിയിട്ടില്ല എങ്കിൽ കമ്പനികൾക്കെതിരെ വളരെ കർശനമായ നടപടി എടുക്കുമെന്നാണ് നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത്. 2022 ഏപ്രിലിൽ തീ പിടിച്ച സംഭവങ്ങളെ തുടർന്ന് കമ്പനികൾക്ക് ഉപഭോക്തൃകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള സെൻട്രൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റി നോട്ടീസ് അയച്ചിരുന്നു. റോഡ് ഗതാഗത മന്ത്രാലയവും കാരണം കാണിക്കൽ നോട്ടീസിന് കമ്പനികളിൽ നിന്നുള്ള വിശദീകരണത്തിന് കാത്തിരിക്കുകയാണ്. സർക്കാർ കമ്മിറ്റി നടത്തിയ അന്വേഷണത്തിൽ ബാറ്ററി സെല്ലുകളുടെ പ്രശ്നമോ അവയുടെ രൂപകൽപ്പനയോ ആണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പറയുന്നത്. ഈ പ്രശ്നം അന്വേഷിച്ച DRDO ടൂ വീലർ ബാറ്ററികളിൽ ഗുരുതര വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. നിർമ്മാണ ചെലവ് കുറയ്ക്കുന്നതിനായി വില കുറഞ്ഞ രീതിയിൽ ബാറ്ററി നിർമ്മിച്ചതാണ് ഫയറിന് കാരണം എന്നാണ് കണ്ടെത്തൽ. എന്തായാലും ഇലക്ട്രിക് സ്കൂട്ടർ കമ്പനികളിൽ നിന്ന് വളരെ ലോജിക്കലായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ കർശനമായ നിയമ നടപടികളിലേക്ക് പോകും എന്നാണ് കേന്ദ്ര ഉപഭോക്തൃ മന്ത്രാലയത്തിൽ നിന്ന് വന്ന അറിയിപ്പ്.